like a bird on a tree. I'm just sitting here. I got time. It's clear to see. From up here, the world seems small. We can sit together. It's so beautiful, you and me. We meant to be in the great outdoors, forever free. Assalamualaikum warahmatullahi taala wabarakatuh. This is Sunil Candy again. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂഷനും കൂടിയാണ്. ക്യാമ്പ് ഫയർ ആണ് ഫസ്റ്റ് രാത്രിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം നമ്മൾ മൗണ്ട് റൈനറിൽ പോയി നല്ല വ്യൂ പോയിന്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിനുശേഷം പിന്നെ റിസ്വാൻ്റെ വീട്ടിലേക്ക് പോന്നു. അവിടെ എനിക്കൊരു കേക്ക് സർപ്രൈസ് ആയിട്ട് തന്നു. അതും നമുക്ക് കാണാം. ഇന്ന് ബർത്ത്ഡേൻ്റെ സ്പെഷ്യലും കൂടിയാണ്. പിന്നെ ഷൈമയുടെ മൊറോക്കൻ ഫുഡ് അവിടെ ഉണ്ടാക്കി എല്ലാവരും കഴിച്ചു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം. വിൽ ഗോ ഫോർ ദ ഷോ. താങ്ക് യു. നമ്മൾ ക്യാമ്പ് ഫയറിനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അപ്പോൾ ആസ്ലം ബയ്യാണ് അത് ഇത് ചെയ്യുന്നത്. പിന്നെ ഇതിന് പിന്നെ പ്ലാൻസ് കൊടുക്കുന്നത് കംപ്ലീറ്റ് നമ്മളെ സുലൈമാൻ എന്തേനു സുലൈമാൻ മൽസൂൻ അരിഖാനാണ് കംപ്ലീറ്റ് ഇതിൻ്റെ പിന്നെ പ്രോഗ്രാംസ് പ്ലാനിങ്സും കാര്യങ്ങളിലും കൊടുക്കുന്നത്. പിന്നെ റിസ്വാൻ ബൈ എന്ന് പറഞ്ഞാൽ റിസ്വാൻ ബൈ എന്ന് പറഞ്ഞാൽ എന്നെ മാതിരി തന്നെ എല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ചൂടുകൊള്ളാനുള്ള പരിപാടിയിലുള്ളത്. ഇപ്പോൾ രാവിലെ എണീച്ചിട്ട് വാക്കിങ്ങിന് ഇറങ്ങിയതാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും കലോറി കുറച്ചിട്ട് ഓംലേറ്റ് അടിക്കേണ്ട പരിപാടി. നല്ല വളരെ അഭിപ്രായമാണ്. 300 കലോറികളെ 1000 കലോറി കയറ്റാം. അതെ, ഓംലേറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കും. ഞാൻ ഓംലേറ്റിന്റെ വീഡിയോ ആദ്യം കാണിച്ചു. ഈ ട്രെയിൽ എത്ര ഈ ട്രെയിൽ 1.25 മൈലാണ്. അത് കറക്റ്റ് ആണ്. ചെറിയൊരു ലൂപ്പ് എന്ന് പറയുന്നത് നമുക്ക് 2 റൗണ്ട് അടിക്കാന്നല്ലേ. വാ, നമ്മൾ 3 അടിച്ചോളൂ. അപ്പൊ നമ്മളിപ്പോ വാക്കിങ്ങിനേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. മുട്ട എല്ലാം റെഡി ആയിട്ടുണ്ട്. ആംപ്ലേറ്റ് പരിപാടിയാന്ന് തോന്നുന്നുണ്ട്. ആംപ്ലേറ്റ് ഇസ്ലംബായി. അയ്യവാ, ഓംലേറ്റ് ഉള്ളിയില്ലേ? ഉള്ളിയൊന്നുമില്ല. അയ്യവാ, ആ പെപ്പറും. അയ്യവാ, കോഫി പരിപാടി തുടങ്ങിയില്ല. ഇതാ ഒരു ദിവസം ക്യാമ്പ് ചെയ്യുമ്പോൾ സുനീർ ഭായ് ഭയങ്കര എക്സ്പേർട്ട് ആയിരിക്കുകയാണ്. ഞാൻ എങ്ങനെ ട്രെൻഡ് കെട്ടുമെന്ന് ഞാനും ഇതുവരെ എന്നിട്ടും എക്സ്പെർട്ട് ആയില്ല. ഇതഴിഞ്ഞു. അങ്ങനെ അരമണിക്കൂർ 1 മിനിറ്റ് കൊണ്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടാണ്. അപ്പൊ നമ്മൾ 7 മിനിറ്റും 14 സെക്കൻഡും കൊണ്ട് ഞാനും റിസ്വാനും കൂടി ഈ ടെന്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അത്രയും വളരെ മൻസൂർഭായി ഇന്നലെ 15 മിനിറ്റ് അടുത്ത് തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടിയിൽ കയറി ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്, അപ്പം ഇവിടെ ഒരു ബ്രിഡ്ജിൻ്റെ അത് ക്രോസ് ചെയ്ത് അപ്പുറം പോയിട്ട് അത് നോക്കി അതിനുശേഷം ഇതിൻ്റെ മേലെയുള്ള വ്യൂവും കാര്യങ്ങളും താഴേക്ക് എങ്ങനെയുണ്ടെന്ന് എല്ലാം കാണാം. ഇതൊരു
വാട്ടർ സ്റ്റോറേജ് ആണെന്ന് സംശയമുണ്ട്. നമ്മളൊരു അണക്കെട്ടെല്ലാം മാതിരി വാട്ടർ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ മേലിലൊക്കെ ഒരു ബ്രിഡ്ജ്, നല്ല വ്യൂ ആയിട്ട് നമ്മളിങ്ങനെ അപ്പുറം ക്രോസ് ചെയ്ത് അവിടെ ഒരു പാർക്ക് ചെയ്ത് നമുക്ക് കാണാം. ഇതും എല്ലാം ഈ നാഷണൽ പാർക്കോട് കൂടിയുള്ള സംഭവമാണ്. ദിസ് ഇസ് ലുക്സ് ബ്യൂട്ടിഫുൾ. നമുക്ക് കാണാം. വണ്ടിൻ്റെ മുകളിൽ കച്ചറുണ്ട്, സോറി കഴുകാൻ വീണ്ടും മറന്നുപോയി. അപ്പോൾ നമുക്കിതിലേ പോയി എന്ത് രസമാണെന്ന് കാണാൻ നോക്കിയാൽ. ഈ പാലത്ത് നിന്ന് അങ്ങനെ ഇങ്ങോട്ടൊന്നും വരുന്നൊന്നും കാണുന്നില്ല, നമുക്ക് മാത്രമുള്ള വഴിയാന്ന് തോന്നുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ റൈറ്റ് സൈഡിലെ ആ വാട്ടർ എങ്ങനെ ഉണ്ട് നമുക്ക് ആ വെള്ളം കാണാം. ആഹാ, അവിടുന്ന് നമുക്കിപ്പം ക്യാമറ ഇപ്പുറത്തേക്ക് തിരിക്കാം. ആഹാ, വെള്ളത്തിൻ്റെ കളർ തന്നെ എന്ത് രസമാണെന്ന് നോക്കിയാൽ അല്ലേ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഏതെങ്കിലും പാർക്ക് ചെയ്ത് ഇവിടുന്ന് കുറച്ച് കണ്ടതിന് ശേഷം നമുക്ക് പുതിയ ഇതിലേക്ക് മറ്റേ മേലെ പോയിട്ടുള്ള വ്യൂവും കൂടി നമുക്ക് കാണാം. Like a bird on a tree, I'm just sitting here. I got time, it's clear to see. From up here, the world seems small. We can sit together, it's so beautiful. You and me, we meant to be great outdoors, forever free. Sometimes you need to go, take a step back to see the truth around you. From a distance you can tell. You and me, meant to be in the great outdoors, forever free. തൊട്ടയിപ്പുറം നമുക്ക് ഒരു നല്ലൊരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട്. ഞാനിപ്പം സൂം ആക്കിയിട്ടാണുള്ളത്. ഞാനിപ്പോൾ സൂം ഔട്ടാക്കാം. വെള്ളത്തിൻ്റെ സൗണ്ടിന് നല്ല രസമുണ്ട്, ബ്യൂട്ടിഫുൾ. എന്ത് രസം നോക്കിയാൽ. ആഹാ, ഞാനും റിസ്വാനും ഉണ്ട് ഇപ്പോൾ ഇതിൻ്റെ മേലെ. നമ്മളിപ്പോൾ ഒരു ചെറിയ ഒരു ബ്രിഡ്ജിൻ്റെ മേലെ ഇങ്ങനെ കയറിയിട്ടുള്ളത്, ഒരു ഗ്രില്ല് മാറി. ഞാൻ നിങ്ങൾക്ക് ടയൽ കാണിച്ചത് അതിൻ്റെ കാല് കാണാം. എൻ്റെതും റിസ്വാൻ. ഇതിപ്പോൾ ഞാൻ സൂം ഔട്ട് ആക്കിയതാണ്. എൻ്റെ റിസ്വാൻ്റെ ഷൂസായിരുന്നു. റിസ്വാന് ഇട്ട ഷൂസും ഞാനൊരു പ്യൂമയും. ഇത് കണ്ട, ഇതിൻ്റെ അടിയിൽ കണ്ട നിങ്ങൾ എന്ത് രസമാണ്. വെള്ളം ഇങ്ങനെ അരുവിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒഴുകി പോകുന്നത് കാണാം. ഓക്കെ, ഇറ്റ്സ് ലൈക്സ് ബ്യൂട്ടിഫുൾ. നമ്മളിപ്പോൾ മൗണ്ട് റെയിനിയറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതിപ്പോൾ ബ്യൂട്ടിഫുൾ മൗണ്ടെയിനാണ്. നമുക്ക് നല്ല വ്യൂ പോയിൻ്റ് കൂടിയാണ് അതും. അവിടത്തേക്ക് ഇപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്തിട്ട് പോകുന്നതാണ്. നമുക്ക് എനിക്കിപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ഐസ് മലകളും കുറേ കാര്യങ്ങളും കാണാം. ആ കാണുന്നത് മൗണ്ട് റെയിനിൽ നമുക്ക് അടുത്ത് പോയിട്ടുള്ള ഫോട്ടോസും കൂടി നമ്മൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മൾ അവിടത്തേക്ക് ഡ്രൈവ് ചെയ്യുന്നതാണ്. Paradise return food. You hit Syrian, you hit them. എല്ലാവരും ഹൈക്കിങ്ങിന് വേണ്ടി ഇതിൻ്റെ മേലിലേക്ക് കയറേണ്ട പരിപാടിയാണ്.
ഇതാ റിസ്വാൻ ഓൾറെഡി മേലെ എത്തി. അപ്പോൾ ഷൈമ പറഞ്ഞില്ലത് കേട്ടിക്കല്ലോ, ഓളെ ഫോട്ടോ എടുക്കണ്ട, ഓള് ചെരുപ്പ് ഇട്ടിട്ട് ഹൈക്ക് ചെയ്യേണ്ട അവരുടെ നിന്ന്. കംപ്ലീറ്റ് ഐസാണ്, ബട്ട് ഇറ്റ്സ് ഓൾമോസ്റ്റ് 30 ഡിഗ്രി സെൽഷ്യസ്. ചൂടുണ്ട്, ബട്ട് ഐസും കാണുന്നുണ്ട്. എന്താണെന്നറിയില്ല, കുറുക്കൻ്റെ കല്യാണം എന്ന് പണ്ട് പറയുന്നത്. വാ, that's going to be the long way, huh? Guys. Let me say something. Yeah, you can say. Okay, talk about this place. Yeah, so there's one skyline trail, what, 16 miles? Okay. That's all made up, for sure. No. Oh, okay. I think And then there's a... this is our tour guide. And then there's a... Okay, the cool way, the long way, the normal way. Rail or something. I don't... Yeah, I Myrtle, think it is it leads Myrtle. to... It's scenic, but the skyline trail is more scenic. But you get a view, I think, a waterfall and... Yeah. You gotta So hold walk. on, how many miles we gonna walk now? I don't know what trail we're going to, but we'll see. He Let's doesn't see. know. The tour guide What about doesn't you? know. No, we Ryan? we don't know what trail we're going on. This is So the shorter way, this is the longer way. Yeah. But it's actually like, so loop. Okay. yeah, it's a loop. It connects. So we're gonna follow Rayhan and Sohan. They already been here earlier. Yeah, here's the Okay. people. You got the map. Shireen got the map. അപ്പോൾ നമ്മൾ മൊത്തം ടയേർഡായിട്ടുള്ള നമ്മൾ ഈ ഹൈക്കിങ്ങിൻ്റെ ഷൂസും കാര്യങ്ങളും ഒന്നും ഞാനും ദരീനും ഷെയ്മയും സിരീനും ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് നമ്മളിപ്പം തിരിച്ചിട്ട് റിസ്വാൻ്റെ വീട്ടിലേക്ക് പോകേണ്ടവരുണ്ട്. ഞാൻ റിസ്വാൻ്റെ വീട്ടിൽ വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാം ഉഷാറായിട്ട് കാണാം. എനിവേ, ഇത് നല്ലൊരു സംഭവം. മൗണ്ട് റെയിനർ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. താങ്ക് യു വെരി മച്ച്. അപ്പോൾ ഞാനിപ്പോൾ ഇതാണ് റിസ്വാൻ്റെ വീട്ടിലെത്തി. ഇനി നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോകാം. റിസ്വാൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. മുമ്പിൽ നല്ല ഗാർഡനും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇതാണ് എൻട്രൻസ്. നമുക്ക് റിസ്വാൻ അവിടെ ഇരുന്നാകണം. റിസ്വാൻ, ഇതാണ് മിസ്റ്റർ റിസ്വാൻ. ഇതൊക്കെ നമ്മളെ ഷിരീൻ, റിസ്വാൻ്റെ വൈഫ് ഉണ്ടാക്കിയ കേസാണ്. നിങ്ങൾക്ക് കാണാം ഓരോന്നായിട്ട്. ഒരു മൊനാലിസ വരുന്നുണ്ട്, കംപ്ലീറ്റ് ഫുള്ള് അടിപൊളി സാധനങ്ങൾ. എന്താ ഇതുണ്ട, എല്ലാം നല്ല പരിചയമുള്ള ആൾക്കാരാണ്. ബ്യൂട്ടിഫുൾ ആണ്. ആർട്ട് വർക്ക് അടിപൊളിയാണ്. അവൾ സ്വന്തമായിട്ട് ഇവിടുന്ന് വീട്ടിലിങ്ങനെ കേക്ക്സും കാര്യങ്ങളും ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ ബർത്ത്ഡേക്കും ഒരു കേക്ക്. അപ്പോൾ താങ്ക് യു ഷിരീൻ. ഇതാണ് ബ്യൂട്ടിഫുൾ ആണ്. എല്ലാം ഉള്ള സ്വന്തം ഇങ്ങനത്തെ ഒരുപാടുണ്ട്. ഗാരേജിൽ ഒരുപാടുണ്ട്. ഇവളിപ്പോൾ വീട് ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് കുറേ സാധനങ്ങളുടെ ബോക്സസിലാണുള്ളത്. ഷീസ് വെരി ബിസി വിത്ത് ദിസ്. നല്ല ആർട്ട് വർക്ക്. ഓക്കെ, ഇത് കിച്ചൺ. ഷെയ്മയും റിസ്വാൻ്റെ വൈഫും കൂടിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ കുക്കിങ്ങിൻ്റെ ഇതിലുള്ളത്. എന്താ ചെയ്യുന്നത്? മേക്കിംഗ് സം ഹോട്ട് ഡോഗ്. കരുമക്കായൻ്റെ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മീറ്റ് മിസ്റ്റർ റിസ്വാൻ. US-ൻ്റെ ഒരു അറ്റത്തുള്ളത് വാഷിങ്ടൺ സ്റ്റേറ്റ്. അങ്ങനെ ഫൈനലി ഞാനിവിടെ എത്തി. റിസ്വാനിക്കാണ് മീറ്റ് ചെയ്ത്. നമ്മൾ തലശ്ശേരി, നമ്മൾ നാട്ടുകാരനാണ്, നമ്മളെ ഫ്രണ്ടും കൂടിയാണ്. റിസ്വാനിക്ക, നിങ്ങൾ സ്റ്റേഡിയം കോർണറിന്റെ എന്താ പറയുക ഫൗണ്ടിങ് മെമ്പേഴ്സിന്റെ സ്റ്റേഡിയം കോർണറിൽ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട് തലശ്ശേരിയിൽ. ആ ഗ്രൂപ്പിൽ നമ്മളുടെ മെമ്പേഴ്സാണ്. അപ്പോൾ നമ്മൾ അതിലൂടെ ഓരോ സംസാരവും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ റിസ്വാനിക്ക ആദ്യം ടെക്സസിലായിരുന്നു അല്ലേ? ഓ യെസ്, മൂവ്ഡ് ഇൻ ടെക്സസ്. നമ്മള് 98-ല് മൂവ് ചെയ്തതാണ്. ടെക്സസ്, ഡാലസ് ടെക്സസ്. അവിടെ ഇങ്ങോട്ട് മൂവ് ചെയ്തല്ലേ? ഇവിടെ വന്നിട്ട് 2014-ല് ഇവിടെ വന്നത് സിയാറ്റിൽ മൂവ് ചെയ്ത്. സിയാറ്റിലും ടെക്സസ് തമ്മിൽ ഭയങ്കര വ്യത്യാസം. വെതർ ഹ്യൂജ് ഡിഫറൻസ് ആണ്. ഒന്ന് അവിടെ ചെന്നൈ വെതർ, ഇവിടെ
ജമ്മു കാശ്മീർ. റിസ്വാനിക്ക് അപ്പോൾ ടെക്സസിനെക്കാട്ടിയും ബ്യൂട്ടിഫുൾ ഇപ്പോൾ നമ്മൾ സിയാറ്റിലാണല്ലേ? ബ്യൂട്ടിഫുൾ ഇവിടെയാണ്, പക്ഷെ സോഷ്യലി അവിടെ നമുക്ക് ഒരുപാട് പണ്ട് അവിടെ ഉള്ളത് നല്ല കമ്മ്യൂണിറ്റിയും കാര്യങ്ങളും നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ടെക്സസിൽ അങ്ങനെ അത് പിന്നെ ജീവിക്കാനും നല്ല സുഖമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് പുതിയ ഫ്രണ്ട്സും കാര്യങ്ങളായി വെരി ഗുഡ്. അപ്പോൾ മാറുന്നതിനാണ് കാര്യം. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഓഫ് ലോട്ട് ഓഫ് കോർപ്പറേറ്റ് കമ്പനീസ് ഒരുപാട് ഇവിടെയാണ്. മൈക്രോസോഫ്റ്റ്, ആമസോൺ, ആമസോണിന്റെ ഇവിടെയാണല്ലേ? Amazon headquarters is here. Every headquarters is here. Facebook, Google. ഇവരെല്ലാം ഇവിടെ presence is high. അപ്പോൾ ഇവിടുത്തെ വർക്ക് കൾച്ചറും പിന്നെ ഇവിടുത്തെ വേ ഓഫ് ലിവിങ് ഇതൊക്കെ ഭയങ്കര വ്യത്യാസമാണ് ടെക്സസും തമ്മിൽ. ഇവിടെ ഭയങ്കര എല്ലാവരും ഓൺട്രപ്രൂണറൽ. മൈക്രോസോഫ്റ്റും കാര്യങ്ങളെല്ലാം ഇവരൊക്കെ ഇവിടെയാണ്. ഓക്കെ. പിന്നെ അതുപോലെ ഞാൻ ഫസ്റ്റ് സ്റ്റാർബക്സ് സ്റ്റാർട്ട് പിന്നെ സിയാറ്റൽ അല്ലേ? എവിടെയെന്ന് പറഞ്ഞു നമുക്ക് അവിടെ ഒന്ന് പോകണം, അതെല്ലാം ഒന്ന് കാണിക്കാം. അപ്പോൾ സിയാറ്റിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഈ മൈക്രോസോഫ്റ്റ്, ആമസോൺ ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സും ഈവൻ കോസ്കോ എന്ന് പറഞ്ഞിട്ട് ഒരു ഭയങ്കര ഒരു ഹൈപ്പർ മാർക്കറ്റ് ചെയിൻസ് USA-ലുണ്ട്. ഏകദേശം 456 ഔട്ട്ലെറ്റ്സുകളുള്ള ഒരു ഇതാണ് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സും. അവർക്കായി ഒരു ബ്രാൻഡ് ക്രിക്ക് ലാൻഡ് കൊണ്ട് ബ്രാൻഡ് അതും ഇവിടെയാണ്. അത് വാഷിങ്ടൺ സ്റ്റേറ്റിൽ ക്രിക്ക് ലാൻഡ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സിയാറ്റിൽ ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്. ഇതൊരു വാങ്കൂവറിൻ്റെ ബോർഡറിലായിട്ടാണ് വരുന്നത്, കാനഡയുടെ അല്ലേ? കനേഡിയൻ ബോർഡറിലായിട്ട്. അതായത് നമ്മൾ നയാഗ്ര പൂരം ആ സൈഡ് ഓൺടാരിയോ ആയിരുന്നു, ഈ സൈഡിലുള്ളത് വാങ്കൂവർ ആയിരുന്നു. ഓക്കെ. ബ്രിട്ടീഷ് കൊളംബിയ അതാണ് പ്രോവിൻസ്. ഓക്കെ. അപ്പോൾ അത്രയും ബ്യൂട്ടിഫുൾ പ്ലേസ് നമുക്ക് ഇവിടെ പുറത്തുള്ള നമ്മൾ ഓരോ കാര്യങ്ങൾ നമുക്കാണ്. അപ്പോൾ ഞാനും റിസ്വാൻ ഇങ്ങനെ പാത്രം കൈക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അല്ലേ റിസ്വാൻ ഭായി? എല്ലാ പാത്രവും ടേബിളെല്ലാം ക്ലീനാക്കി. അപ്പോൾ പെണ്ണുങ്ങന്മാരിൽ ഇപ്പോൾ പുറത്താണ്, നമ്മൾ ആണുങ്ങന്മാർ കിച്ചണിലും അങ്ങനല്ലേ? അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ പെണ്ണുങ്ങന്മാർ, അതായത് ഷൈമയും ഷെറിൻ്റെ വക എനിക്കൊരു കേക്ക് കിട്ടി. ദിസ് ഇസ് അമേസിങ് ആൻഡ് ഇറ്റ്സ് എ സർപ്രൈസ് ഫോർ മീ. താങ്ക് യു വെരി മച്ച് ഷെറിൻ, ഗുഡ് ജോബ്. ആൻഡ് ഷൈമ, താങ്ക് യു വെരി മച്ച്. ഷൈമയാണ് ഇതിൻ്റെ പിന്നിൽ ലവ്ലി കേക്ക്. അപ്പോൾ എന്താ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ആരെ കട്ട് ചെയ്യുന്ന? ഞാൻ കട്ട് ചെയ്യണം. അപ്പൊ ശരി, താങ്ക് യു. ശരി, ഇപ്പം കാണട്ടെ കേക്ക് ഉണ്ടാക്കിയ ആളല്ലേ. അടിപൊളി കേക്ക്. ഇത്ര പെട്ടെന്ന് ശരി ശരിമക്കം. അപ്പൊ ഇത്ര പെട്ടെന്ന് നിങ്ങൾ ഈ കേക്ക് ഉണ്ടാക്കിയില്ലേ? താങ്ക് യു വെരി മച്ച്. ഇത് പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയല്ലേ? അപ്പോൾ ഷെറിന് പാരിശ്ശേരി പ്ലാൻസും കാര്യങ്ങളിലുണ്ട്, നന്നായിട്ട് കേക്ക് ഉണ്ടാക്കും. ഞാനിപ്പോൾ വന്ന ഉടനെ ഇവിടെ വീട്ടിൽ വന്ന ഉടനെ ഒരുപാട് കേക്കിൻ്റെ ഡിസൈൻസും കാര്യങ്ങളിലുണ്ട്. ഷെറിൻ്റെ ഇതിൻ്റെ പേരെന്താണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ? കേക്ക്സ് ആൻഡ് വാക്ക്, VOGUE അല്ലേ? കേക്ക്സ് ആൻഡ് എന്ന് പറഞ്ഞാൽ AND ആണോ? കേക്ക് EN ആൻഡ് VOGUE എന്നാണ്. അപ്പോൾ അതിൽ പോയ നമ്മളെ ഷെറിൻ്റെ എല്ലാ പിന്നെ ഡിസൈൻസും കാണാം അല്ലേ? ഞാൻ ഒരുപാട് ഡിസൈൻസ്, അടിപൊളി ഡിസൈൻസ് ആയിരുന്നു. ഇത് പെട്ടെന്ന് ഒരു 30 മിനിറ്റ്സിൽ നമ്മൾ സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കേൾക്കാണ്. അപ്പോൾ കേക്കൊന്ന് വിളിക്കാം. താങ്ക് അപ്പോൾ ശരി, താങ്ക് യു വെരി മച്ച്, ഗുഡ് ജോബ്. ഇതെങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കി കേക്ക്? The first piece is for me, for your lover dog. There you go. I got every piece that is on the. Wow! Wow! Look at the cake! Look at the cake! വളരെ വളരെ സിമ്പിൾ ആയിട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ നൈഫിന്റെ മുകളിലൊന്നും പറ്റി പിടിക്കാത്ത കേക്ക് സംതിങ് അമേസിംഗ് അല്ലേ? നോ ഫെവിക്കോൾ. അപ്പൊ അത്രയും ഇത് നമ്മള് കേക്ക് ഇതണ്ട എത്ര 1 2 3 4 5 അല്ലേ? 4 അല്ല, 1 2 3 ഒരു 4 കേക്കാണ് ഇത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി തന്നെ. താങ്ക് യു വെരി മച്ച്. അപ്പൊ എന്താ നമുക്ക് തിന്നൂടെ? എന്താ വാ നിങ്ങൾ ഷെയ്മിങ് വാ. Come. Yalla. Adi Shaimaka. Oh wow. Yeah. There you go. Ba, Shirin, here you go.
Nah, you take. അവിടെ നല്ല കേക്ക് കേട്ടോ. Oh yes. You take it. There you. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കൂടുതൽ ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു കേക്ക് കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അതും കൂടി ഇപ്പം മുറിക്കണം വാങ്ങിയിട്ടുള്ളത്. കംപ്ലീറ്റ് മൊറോക്കൻ വിത്ത് പായസം. Change the guests over that bad. Oh, hi, YouTubers. Oh, ാണ് ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഷെയ്മ ഒരുപാട് ഫുഡുകൾ ഉണ്ടാക്കിയിട്ടാണ്. എന്നിട്ട് 4 മാതിരിയാണ് ഒറ്റ സമയം. ഇത് ചിക്കൻ മുഹമ്മദ് എന്ന് പറയും. അതായത് 3 ചിക്കൻ്റെ ഫുള്ള് പുഴുങ്ങി അത് ഗ്രില്ല് ചെയ്തതിന് ശേഷം അത് ഗ്രേവി ആയിട്ട് അതിന് മിക്സ് ചെയ്തിരിക്കുന്ന 3 പീസ് അതിങ്ങനെ അടിച്ച് തിന്നുന്നതാണ് ഈ സംഭവം. ഇതോടൊപ്പം ഷെയ്മ ഉണ്ടാക്കിയ മറ്റുള്ള സാധനം കൂടി ഞാനിപ്പോൾ കാണിക്കാം. അതാണ് ലേഡീസ് എല്ലാം വെയിറ്റ് ചെയ്യുന്ന ഭക്ഷണം കഴിക്കാൻ. ഇത് ഷെയ്മ ഫസ്റ്റ് തജീൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുബൂസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഇത് തജീൻ, മൊറോക്കൻ തജീൻ ഷെയ്മ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ അപ്പുറം തന്നെ തൊട്ടപ്പുറം നിങ്ങൾക്ക് കാണാം. ഇതാണ് കിഫ്ത, അതായത് മീറ്റ് ബോൾസിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് പ്രൂൺസിൽ, അതായത് ഇറച്ചിയുടെ കൂടെ പ്രൂൺസ് വെച്ചിട്ടുണ്ടാക്കിയതാണ്. ഇനി ഫുൾ ചിക്കൻ മറ്റേത് ഒന്നുകൂടെ ഞാൻ കാണിക്കാം. സീ ഹൗ ബ്യൂട്ടിഫുൾ ഇത്. ഷെയ്മ എല്ലാം ഇട്ട് കഴിഞ്ഞു, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, വിൽ ഗോ.